ഇന്ന് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുഞ്ഞ് സ്നാക്കിൻ്റെ റെസിപ്പി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡ് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സവാളയും കറിവേപ്പിലയും 2 കുഞ്ഞ് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഞാൻ സാമ്പാർ പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഒന്ന് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ അതിലോട്ട് തന്നെ വീണ്ടും ബ്രെഡും സവാളയും പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അതിലേക്ക് ഞാൻ 4 ടീസ്പൂൺ കടലമാവാണ് എടുത്തിരിക്കുന്നത്. വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ഇതിൽ ചേർക്കണ്ട കേട്ടോ. ഇത് കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. കൈ നന്നായി നനച്ചതിന് ശേഷം മാത്രം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് ഇത് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ നല്ല ബൗളായിട്ടാട്ടോ വറുത്തെടുക്കുന്നത്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ മല്ലിയിലയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാവുന്ന ഒരു കുഞ്ഞ് സ്നാക്കാണ്. ബ്രെഡും ജാമും മാത്രം എന്നും കൊടുത്താൽ പോരല്ലോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്രെഡ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. ഇത് നമുക്ക് സോസൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ.